ഇടുക്കിയുടെ വിഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് 133 അടിയായി ഉയർന്നിരിക്കുകയാണ്. ജലനിരപ്പ് ഉയർന്നതോടെ താഴ്വരയിൽ താമസിക്കുന്ന ജനത്തിന്റെ ആശങ്ക പരിഹരിക്കുന്നതിനായി പരമാവധി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി ജലനിരപ്പ് താഴ്ത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് തള്ളി. ഡാമിലെ ജലനിരപ്പ് അനുവദനീയ സംഭരണശേഷിയായ 142 അടിയിലേക്ക് എത്തിയതിനു ശേഷം മാത്രം സ്പിൽവേ ഷട്ടറുകൾ തുറക്കുകയുള്ളൂവെന്ന് തമിഴ്നാട് വ്യക്തമാക്കി. അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ 5 ഉപസമിതി ഡാമിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷം ഉപസമിതി യോഗത്തിലാണ് തമിഴ്നാട് പ്രതിനിധികൾ ഇക്കാര്യം അറിയിച്ചത്. ജലനിരപ്പ് 142 അടിയിലെത്തിയാൽ സ്പിൽവേയിലെ ഷട്ടറുകൾ തുറക്കുമെന്നും താഴ്വരയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം നോക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിനാണെന്നും തമിഴ്നാട് വ്യക്തമാക്കി. ഷട്ടറുകൾ പ്രവർത്തന സജ്ജമാണോ എന്നും സീപ്പേജ് വാട്ടറിന്റെ അളവും സമിതി പരിശോധിച്ചു. സെക്കൻഡിൽ 6000 ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. 2100 ഘനയടി വെള്ളമാണ് തമിഴ്നാട് ഇപ്പോൾ ഒഴുക്കിക്കൊണ്ടുപോകുന്നത്. 112 അടിയായിരുന്നു ജലനിരപ്പ്. 2 മാസത്തിനുള്ളിലാണ് 133 അടിയിലേക്ക് ഉയർന്നത്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുമെന്നും ആശങ്കയുണ്ട്. ജലനിരപ്പ് അനുവദനീയമായ 142 അടിയിലേക്കും തുടർന്ന് സുപ്രീം കോടതിയുടെ അനുമതിയോടെ 152 അടിയിലേക്കും ഉയർത്തുകയാണ് തമിഴ്നാടിന്റെ ലക്ഷ്യം. 142 അടി ജലം സംഭരിച്ചാലും അണക്കെട്ടിന് തകരാറുണ്ടാകില്ലെന്ന് സ്ഥാപിക്കാനുള്ള നീക്കമാണ് തമിഴ്നാടിന്റേത്. എന്നാൽ കനത്ത മഴ തുടരുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആശങ്കയിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. കൂടുതൽ വാർത്തകൾക്കായി വൺ ഇന്ത്യ മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.